ദൈവം കഴുതയെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, നിന്റെ പേര് കഴുതയെന്നായിരിക്കും, ദിവസം മുഴുവൻ നീ അധ്വാനിക്കുന്നവനായിരിക്കും, ഭാരമേറിയ ചുമടുകൾ ചുമക്കുന്നതായിരിക്കും നിന്റെ പ്രധാന പണി, എല്ലുകളായിരിക്കും നിന്റെ ഭക്ഷണം, നീ 50 കൊല്ലം ജീവിക്കും. കഴുത പറഞ്ഞു, 50 കൊല്ലം ഇങ്ങനെ ജീവിക്കുന്നത് വലിയ കഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് 25 കൊല്ലത്തെ ആയുസ് മതി. ദൈവം കഴുതയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. പിന്നീട് ദൈവം പട്ടിയെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു, നിന്റെ പേര് പട്ടിയെന്നായിരിക്കും, വീടുകാവലായിരിക്കും നിന്റെ പ്രധാന ജോലി, മനുഷ്യന്റെ ഏറ്റവും വലിയ സുഹൃത്തായിരിക്കും നീ, മിച്ചം വരുന്ന ഭക്ഷണ സാധനങ്ങളായിരിക്കും പലപ്പോഴും നിനക്ക് ലഭിക്കുന്നത്, നീ 30 കൊല്ലം ജീവിക്കും. പട്ടി പറഞ്ഞു, 30 കൊല്ലം ഇങ്ങനെ ജീവിക്കുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്, അതുകൊണ്ട് എനിക്ക് 15 കൊല്ലത്തെ ആയുസ് മതി. ദൈവം അതും സമ്മതിച്ചു. അടുത്തതായി ദൈവം കുരങ്ങനെയാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് കുരങ്ങനോട് പറഞ്ഞു, നിന്റെ പേര് കുരങ്ങ് എന്നായിരിക്കും, മരച്ചില്ലകളിൽ കൂടി നീ ചാടിച്ചാടി നടക്കും, മറ്റുള്ളവർക്ക് നിന്റെ അഭ്യാസങ്ങൾ കണ്ട് ചിരിക്കാനാവും, നീ 30 കൊല്ലം ജീവിക്കും. കുരങ്ങ് പറഞ്ഞു, 30 കൊല്ലം എന്നത് 15 കൊല്ലമായി ചുരുക്കിത്തരാൻ ദയവുണ്ടാവണം. ദൈവം അതും സമ്മതിച്ചു. അവസാനം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ പേര് മനുഷ്യനെന്നായിരിക്കും, ഭൂമിയിലെ ഏറ്റവും ബുദ്ധിയുള്ള ജീവിയായിരിക്കും നീ, നീ എല്ലാ മൃഗങ്ങളെയും നിന്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും, നീ ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും ഭരിക്കുന്നവനായിരിക്കും. അങ്ങനെ നീ 25 കൊല്ലം ജീവിക്കും. മനുഷ്യൻ പറഞ്ഞു, 25 കൊല്ലം എന്ന് പറയുന്നത് വളരെ ചെറിയ കാലയളവാണ്, അതുകൊണ്ട് കഴുത വേണ്ട എന്ന് പറഞ്ഞ 25 കൊല്ലവും, പട്ടി വേണ്ട എന്ന് പറഞ്ഞ 15 കൊല്ലവും, കുരങ്ങൻ വേണ്ട എന്ന് പറഞ്ഞ 15 കൊല്ലവും എനിക്ക് തരുവാൻ ദയവുണ്ടാകണം. ദൈവം അതും സമ്മതിച്ചു. അങ്ങനെ മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ആദ്യത്തെ 25 കൊല്ലം മനുഷ്യനായി തന്നെ ജീവിക്കുന്നു. പിന്നീട് കല്യാണം കഴിച്ച് ജീവിതഭാരങ്ങൾ ചുമന്ന് കഴുതയെ പോലെ അധ്വാനിച്ച് അടുത്ത 25 കൊല്ലം ജീവിക്കുന്നു. പിന്നീട് 15 കൊല്ലം മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് പട്ടിയെപ്പോലെ വീട്ടുകാവൽക്കാരനായി കിട്ടുന്ന ഭക്ഷണത്തിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നു. അവസാനത്തെ 15 കൊല്ലം കുരങ്ങൻ ഒരു മരത്തിൽ നിന്ന് ചാടി മറ്റൊരു മരത്തിൽ കയറുന്നതുപോലെ ഒരു മകന്റെ വീട്ടിൽ നിന്ന് വേറൊരു മകന്റെയോ മകളുടെയോ വീട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയും പേരക്കുട്ടികളെ രസിപ്പിക്കാനായി ഓരോ വിദ്യകളും അഭ്യാസങ്ങളും കാട്ടി കഴിച്ചുകൂട്ടുകയും ചെയ്യുന്നു.